കോവിഡ് പ്രതിസന്ധികൾക്കിടെ ചില സന്തോഷം നൽകുന്ന കാഴ്ചകളും നമ്മളെ തേടിയെത്താറുണ്ട് ചിലപ്പോൾ അത്തരമൊരു വിശേഷത്തിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നത് ചാലക്കുടിയിൽ പ്രായമായ അച്ഛനമ്മമാരെ സംരക്ഷിക്കുന്ന കരുതൽ വീടിന്റെ ഒന്നാം വാർഷിക ആഘോഷ കാഴ്ചകളിലേക്ക് സുഖമുള്ള ഒരു കാഴ്ചയാകട്ടെ വാർത്തയ്ക്കും വഴിയടച്ചിരു നിൽക്കും ഇരുളിൽ വാർത്തയ്ക്കും വഴിയടച്ചിരുളിൽ നിൽക്കും മർത്യം അവർക്കഭയം നൽകും ദിവ്യഭാവനം ചാലക്കുടിയിലെ കരുതൽ വീട് പലരെയും കരുതാൻ തുടങ്ങിയിട്ട് ഒരു വർഷം തികഞ്ഞു അതിന്റെ ആഘോഷങ്ങളാണ് കോവിഡ് സാഹചര്യത്തിൽ മന്ത്രി എ കെ ബാലൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പലരും ഓൺലൈനിലൂടെ ആശംസകളുമായി എത്തി ഫൗണ്ടേഷന്റെ കരുതൽ വീട് ഓഗസ്റ്റ് 17 ഒരു വർഷം പൂർത്തിയാക്കുകയാണ് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു പെരുമേൽ ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു മുഖ്യാതിഥിയായി എത്തിയത് നടൻ കുഞ്ചാക്കോ ബോബനാണ് പ്രിയതാരം ഓരോരുത്തരെയും പേര് വിളിച്ച് അഭിനന്ദിച്ചുകൊണ്ട് ഈ അച്ഛനമ്മമാരുടെ സ്നേഹത്തിൽ പങ്കാളിയായി എല്ലാവർക്കും ഒരു നല്ലൊരു സമയം ഒരു നല്ലൊരു ദിവസം ഈ ഒരു ഒത്തുചേർ ഒരു നല്ല രീതിയിലുള്ള ഒരു സൗഹാർദ്ദത്തിന്റെ സന്തോഷത്തിന്റെ ഒരു അടിച്ചുപൊളിയുടെ സമയമാകട്ടെ എന്ന് ആശംസിക്കുകയാണ് കോവിഡ് സാഹചര്യത്തിൽ വൃദ്ധമന്ദിരത്തിന്റെ പുറത്തുനിന്ന് ആരെയും നേരിട്ട് ചടങ്ങിൽ പങ്കെടുപ്പിച്ചിരുന്നില്ല ഓൺലൈൻ വഴിയാണ് ആഘോഷങ്ങൾ നടന്നത് 2019 ഓഗസ്റ്റ് 17 പ്രായമായവരെ പരിപാലിക്കാൻ ചാലക്കുടി കുറ്റിക്കാട് പെനിവേൽ ഫൗണ്ടേഷന്റെ വൃദ്ധമന്ദിരം പ്രവർത്തനം തുടങ്ങിയത് രണ്ടുപേരുമായി പ്രവർത്തനം തുടങ്ങി ജാതിമത ഭേദമന്യേ നിരവധി പേർക്കാണ് ഇവിടം തണലാകുന്നത് 24 തൃശൂർ